പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, രക്ഷാകര ചരിത്രത്തിൻ്റെ സുപ്രധാന ദിനത്തിലേക്ക്, വിശുദ്ധവാര ആചരണങ്ങളിലേക്ക്, നോമ്പാചരണത്തിൻ്റെ അവസാന ആഴ്ചയിലേക്ക്, ഹോസാന ഞായറിൻ്റെ ആഘോഷങ്ങളിലൂടെ, ഹോസാന ഞായറിൻ്റെ ചുവടുവയ്പ്പുകളോടുകൂടി നമ്മൾ ആഘോഷമായി മുൻപോട്ട് നീങ്ങുകയാണ്. ഓർമ്മ വെച്ച നാളു മുതൽ മാതാപിതാക്കളുടെ ഒക്കത്തിരുന്നുകൊണ്ടും കൈവിരലുകളിൽ തൂങ്ങിക്കൊണ്ടും കൂട്ടുകാരോടൊപ്പം ഒക്കെ ഒത്തിരി ഹോസാന ദിവസങ്ങളുടെ ഒത്തിരി കളർഫുള്ളായ വർണ്ണശബളമായ ഓർമ്മകൾ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സുകളിൽ ചിരകാലം നിലനിൽക്കുന്നുണ്ട്. വരി വരിയായി നിന്ന് പുരോഹിതൻ്റെ കയ്യിൽ നിന്നും കുരുത്തോല സ്വീകരിച്ചുകൊണ്ട് അതിൻ്റെ അറ്റമൊക്കെ മുറിച്ച് കുരിശാക്കി ഘോഷയാത്രയായി പ്രദീക്ഷണമായി പള്ളിയങ്കണത്തിലേക്ക് എത്തി ആനവാതിൽക്കിൽ 3 തവണ മുട്ടി ഉന്തിത്തള്ളി പള്ളിയങ്കണത്തിലേക്ക് പള്ളിക്കകങ്ങളിലേക്ക് കയറിയ ഓർമ്മകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഇന്നും നിലനിൽക്കും. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം ഹോസാന ഞായർ അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും കളർഫുള്ളായ ദിവസങ്ങളിൽ ഒന്നാണ്. പക്ഷേ ഇന്ന് ഈ ലോക്ക്ഡൗൺ കാലഘട്ടത്തിൽ കുർബാനകൾ ഒഴിവാക്കപ്പെട്ട അൾത്താരകളും കുർബാനകളെക്കുറിച്ചുള്ള വിങ്ങുന്ന ഓർമ്മകളുമായിട്ട് ക്രൈസ്തവൻ നിലനിൽക്കുന്ന അവസരത്തിൽ ക്രിസ്തു ഈ പ്രത്യാശയുടെ ഒരു ഹോസാന നമുക്കായി നൽകുമെന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. കാരണം പഴയ നിയമഗ്രന്ഥങ്ങളുടെ ചുവടുപിടിച്ച് ചിന്തിക്കുമ്പോൾ പ്രത്യാശയുടെ ഒരു കാലഘട്ടത്തിലേക്ക് അവൻ നമ്മളെ നയിക്കും എന്ന് ഉറച്ചു വിശ്വസിക്കുക തന്നെ ചെയ്യണം. കാരണം മഹാമാരിയുടെയും ദുരിതങ്ങളുടെയും തടവറയായിരുന്ന ഒരു ദേശത്തു നിന്നും പ്രവാസികളായി കാനാൻ ദേശത്തേക്ക്, തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് യാത്ര ചെയ്ത വ്യക്തികളുടെ അടുത്തേക്ക്, അല്ലെങ്കിൽ അവരിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട വശങ്ങളിലേക്ക് ഉന്തി നീക്കപ്പെട്ട മുറിവേറ്റവരുടെ രക്ഷകനായിട്ടാണ് ക്രിസ്തു ഹോസാനയുടെ നാഥനായി ഹോസാന വിളികളാൽ ആഗതനാകുന്നത്. പ്രതീക്ഷണത്തിലൂടെ ഘോഷയാത്രയിലൂടെ എളിമയുടെ രാജാവായി സമാധാനത്തിൻ്റെ രാജാവായിട്ട് എഴുന്നള്ളിയിരുന്നത്. അപ്പോൾ ഈ ലോക്ക്ഡൗണിൻ്റെ കാലഘട്ടത്തിൽ പ്രത്യാശയുടെ തടവുകാരായിട്ട് ഇന്ന് നമ്മൾ നിലനിൽക്കുകയാണെങ്കിൽ രാജകീയമായ മഹത്വത്തിൻ്റെ ഒരു ഹോസാന ക്രിസ്താവ് നമുക്ക് നൽകുക തന്നെ ചെയ്യുമെന്ന് നമുക്ക് ഉറച്ച് വിശ്വസിക്കാം. ഇന്ന് സുവിശേഷത്തിൽ കാണുന്ന ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നത് ആർക്കും പൂജിക്കപ്പെടാത്ത ഒരു പുഷ്പമായിരിക്കണം ക്രിസ്തുവിനായി നമ്മൾ, ആരും കയറാത്ത ഒരു കഴുതക്കുട്ടിയായിരിക്കണം ക്രിസ്തുവിന് നമ്മൾ എന്ന സത്യമാണ്. പഴയ നിയമത്തിൽ ഇവിടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആരും ഒരിക്കലും മുഖം വയ്ക്കാത്ത ഊനമറ്റ കാളക്കുട്ടിയെയാകണം ബലി നൽകേണ്ടത് എന്ന് പിതാവായ ദൈവം സംഖ്യയുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതേ പിതാവായ ദൈവം തന്നെ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 12:5 പറയുന്നുണ്ട്, കളങ്കമേശാൻ പ്രായമാകുന്നതിന് മുമ്പ് തന്നെ ഒരു വയസ്സ് പ്രായമാകുമ്പോൾ ഊനമറ്റ ഒരു ആട്ടിൻകുട്ടിയാവണം തനിക്ക് ബലിയർപ്പിക്കേണ്ടത്. തൻ്റെ ബലിവസ്തുക്കളെ സംബന്ധിച്ചിടത്തോളം ഇത്രമാത്രം നിഷ്ഠയുള്ള ഇത്രമാത്രം കണിശതയുള്ള ഒരു പിതാവിൻ്റെ മകനാണ് ക്രിസ്തു. അപ്പോൾ അവൻ സ്വീകരിച്ചിരുന്നതും സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്നതും സ്വീകരിക്കുന്നതുമായ എല്ലാ ബലിവസ്തുക്കളും പുതുമയുള്ള തനിമയുള്ള വസ്തുക്കളായിരിക്കണമെന്ന് ക്രിസ്തുവിന് നിർബന്ധമുണ്ടായിരുന്നു എന്നാണ് നമ്മൾ കാണേണ്ടത്. ക്രിസ്തു ജനിക്കുന്നതും മറ്റാരും ജനിച്ചിട്ടില്ലാത്ത ഒരു വിധത്തിലാണ്. കന്യകയിൽ നിന്നും ഗർഭം ധരിച്ച് ഒരു പുത്രൻ ജനിക്കുന്നു, ക്രിസ്തു ജനിക്കുന്നു. മറിയം തൻ്റെ കന്യകാത്വത്തിന് ഭംഗം വരാത്ത രീതിയിൽ ക്രിസ്തുവിന് ജന്മം നൽകുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതേ ക്രിസ്തുവിൻ്റെ പോളിസി തന്നെ, നയങ്ങൾ തന്നെ അവൻ ജീവിതത്തിലുടനീളവും ജീവിതത്തിന് ശേഷവും മരണത്തിന് ശേഷവും നിലനിർത്തുന്നതായി നമ്മൾ കാണുന്നുണ്ട്. കാരണം ക്രിസ്തുവിനെ അടക്കം ചെയ്യപ്പെട്ട കല്ലറ എന്ന് പറയുന്നത് മറ്റാരെയും അടക്കാത്ത, ഇതുവരെയും ആരെയും ഒരു കടക്കാത്ത, പുതുതായി
വെട്ടി തുറക്കപ്പെട്ട ഒരു കല്ലറയെന്ന് നമ്മൾ കാണുന്നുണ്ട്. തൻ്റെ ജനനത്തിനും മരണത്തിനുമെല്ലാം പുതുമയെ തനിമയാക്കുന്ന ക്രിസ്തു അവൻ സഞ്ചരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു കഴുതക്കുട്ടി പുതിയതായിരിക്കണം എന്ന് നിർബന്ധ ബുദ്ധി പാലിക്കുമ്പോൾ അതിൽ അതിശയോക്തിയൊന്നുമില്ല എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടതാണ്. സ്നേഹമുള്ളവരെ, ഇന്ന് ക്രിസ്തു നമുക്ക് നൽകുന്ന സന്ദേശമെന്ന് പറയുന്നത് കർത്താവിന് പൂജിക്കപ്പെടേണ്ട വസ്തുക്കൾ അത് കർത്താവിന് തന്നെയായിരിക്കണം, അത് നവമായിരിക്കണം, അത് മറ്റാർക്കും പൂജിക്കാൻ നൽകാത്ത വസ്തുക്കളായിരിക്കണം എന്നുള്ളതാണ്. സ്നേഹമുള്ളവരെ, ക്രിസ്തുവിൻ്റെ അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന ഓരോ പുഷ്പമാണ് നാം ഓരോരുത്തരും. അപ്പോൾ അത് മറ്റുള്ളവരുടെ മുമ്പിൽ പൂജിക്കുവാനായിട്ട് വയ്ക്കാതിരിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ക്രിസ്തുവിനെ സഞ്ചരിക്കുവാനുള്ള ഓരോ കഴുത കുഞ്ഞുങ്ങളാണ് നമ്മൾ. നമുക്ക് മറ്റാരുടെയും മുമ്പിൽ ശിരസ് നമിക്കാതെ, മുതുക് താഴ്ത്താതെ, പുറം കുനിക്കാതെ ഇരിക്കുവാനായിട്ട് ശ്രമിക്കാം. ഇത്തരമൊരു ഹോസാന ആചരിക്കുമ്പോൾ നമുക്ക് രാജ്യം മുഴുവനും, ലോകം മുഴുവനുമുള്ള എല്ലാ ക്രൈസ്തവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഹോസാനയുടെ, മഹത്വത്തിൻ്റെ രാജാവ്, എളിമയുടെയും സമാധാനത്തിൻ്റെയും രാജാവ് ഓരോരുത്തരുടെയും കുടുംബങ്ങളിലേക്ക്, ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്തു ദേവാലയത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷം അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരെയും നാണയം മാറ്റിക്കൊണ്ടിരുന്നവരെയും പ്രാവു വിൽപ്പനക്കാരെയും എല്ലാം അടിച്ച് പുറത്താക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ജീവിതങ്ങളാകുന്ന ദേവാലയങ്ങൾ, നമ്മുടെ ശരീരവും മനസ്സുമാകുന്ന ദേവാലയങ്ങൾ മറ്റുള്ളവർക്ക് അർപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിച്ചു നോക്കാം. മറ്റ് ദൈവങ്ങൾക്ക്, മറ്റ് ആചാരങ്ങൾക്ക് അർപ്പിക്കപ്പെട്ടവയാണോ നമ്മുടെ ജീവിതങ്ങളും മനസ്സുകളും ശരീരങ്ങളും എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ചിന്തിച്ച് നോക്കേണ്ട അവസരമാണ് ഇത്. അത്തരമൊരു അർപ്പിക്കപ്പെടാത്ത, വിഭജിക്കപ്പെടാത്ത ഒരു ഹൃദയം ക്രിസ്തുവിന് നൽകുകയാണെങ്കിൽ, മഹിമയുടെ രാജാവായി, മഹത്വത്തിൻ്റെ രാജാവായി, എളിമയുടെയും സമാധാനത്തിൻ്റെയും രാജാവായി ക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് എഴുന്നള്ളുക തന്നെ ചെയ്യും. ഈ പാവനമായ ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മനസ്സിൽ സ്വീകരിച്ചുകൊണ്ട് ഇനിയുള്ള ഈ വിശുദ്ധ വാരത്തിലേക്ക് കടക്കുവാനായിട്ട് ശ്രമിക്കുകയും ഏറ്റവും ഫലപ്രദമായി ആത്മീയമായി ഈ ക്രിസ്തുവിൻ്റെ പെസഹ രഹസ്യങ്ങളെക്കുറിച്ച് ആത്മീയമായി ചിന്തിക്കുകയും ചെയ്യാനായിട്ട് ഈ ഹോസാനയുടെ മഹത്വം നമുക്ക് എല്ലാവർക്കും കാരണഭൂതമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.